हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ഇപ്പൊ 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ നമ്മളോട് പറഞ്ഞു, എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന് മനസ്സുറപ്പിക്കണം, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാൻ ഓർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമുക്ക് ഭഗവാന്റെ വിഭൂതികൾ, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് നമുക്ക് ഈ 10ാമത്തെ അധ്യായത്തില് വിഭൂതി യോഗം എന്ന് പറഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്കതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഭഗവാൻ ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓർക്കണം എന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് എന്തുണ്ടാവില്ല, ഓർമ്മയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ വിഭൂതി യോഗത്തില് ഭഗവാൻ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയുന്നത്. അധ്യായം 10 വിഭൂതി യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 42 ശ്ലോകമാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 7 വരെ എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനമായ ഭഗവാൻ കൃഷ്ണന്റെ സ്ഥാനത്തെ കുറിച്ച് പറയുന്നു. പിന്നെ ചതുശ്ലോകം 4 ശ്ലോകങ്ങൾ, ഏറ്റവും ഭഗവത്ഗീതയുടെ അന്തസത്ത അല്ലെങ്കിൽ അകക്കാമ്പ് എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളെ കുറിച്ച് ഭഗവാനെ കുറിച്ച് പറയുന്നു. പിന്നെ ബാക്കിയുള്ള 42 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും, അതാണ് അധ്യായം 10 പറയുന്നത്. 42 ശ്ലോകങ്ങള് 1ാമത്തെ ഭാഗം എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയില് ഉള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ച്. ഉത്ഭവം ആര്? എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ആ സ്ഥാനത്തെ കുറിച്ചാണ് ഇവിടെ 1ാമത്തെ ഭാഗം പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേഷ്ണ ഹരേഷ്ണ, എക്സാമിന്റെ കേറിക്കോട്ടെ. ആ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് മാതാജി, ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമിയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, എന്താണ് പറഞ്ഞത്? കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഞാൻ നിനക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. അത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരുന്നത്. കാരണം എന്തുകൊണ്ടാണ്? നീ എന്റെ സുഹൃത്തായത് കൊണ്ടും നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? നമ്മൾ പഠിച്ചതാണ്. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഈ 6 വിഭൂതികൾ നിറഞ്ഞവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. ഇപ്പോ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ അവരൊക്കെ ഉത്ഭവിച്ചത് എന്നിൽ നിന്നാണ്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് എന്നെ കുറിച്ച് അറിയാൻ സാധിക്കുക അല്ലെ? അതുകൊണ്ട് ഭഗവാന്റെ ചാറ്റ് ബോക്സിൽ ഒന്നും കൂടി ഒന്ന് ഇടാൻ പറ്റുമോ? കാണുന്നില്ല. മാതാജി ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാവോ മാതാജി? ആണെങ്കിലും
എനിക്ക് അതിനെ അറിയില്ല. അല്ല ഒരു മിനിറ്റ് മാതാജി, ധന്യ മാതാജി, ശാരി മാതാജി, ആരെങ്കിലും ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടോളൂ. ഹരേ കൃഷ്ണ. താങ്ക് യു മാം. ഹരേ കൃഷ്ണ. കേട്ടല്ലോ അല്ലെ? ചെയ്യില്ല ആരെങ്കിലും? മാതാജി ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാവോ അത് ചാറ്റ് ബോക്സിലുള്ളത്? ചെയ്തിട്ടുണ്ട് മാതാജി, ചെയ്തിട്ടുണ്ട്. മാതാജി ഇത് എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യനാ മാതാജി ഇന്നത്തത്? നോക്കണം മാതാജി പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ ഉൽപ്പത്തി വിഭൂതിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ഏത് വിധത്തിലും ഇവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം. അപ്പൊ കൃഷ്ണനെ തന്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാനായിട്ട് ആർക്കും കഴിയില്ല. കാരണം ഇപ്പൊ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ട് ഭഗവാൻ ഇവരെ അനുഗ്രഹിക്കാനായിട്ട്, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിക്കാണ്. അപ്പൊ ഭഗവാന്റെ അസാധാരണമായിട്ടുള്ള ഇത്തരം പ്രവർത്തികൾ കണ്ടിട്ട് കൂടി എന്താണ് ചിന്തിക്കുന്നത്? ഭൗതിക മാലിന്യം ബാധിച്ച വ്യക്തികള് ഭഗവാൻ അവ്യക്തിഗത ബ്രഹ്മമാണ് എന്ന്, അല്ലെങ്കിൽ അവ്യക്തിഗത ബ്രഹ്മമാണ് പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. അപ്പൊ അവര് എന്നിട്ടും ഭഗവാനെ ആരായിട്ട് കാണുന്നില്ല? ഭഗവാനായിട്ട് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. യോമാമാചമനാതീം ച വേത്തി ലോകാമഹേശ്വരം അസമ്മൂഢസമർത്തേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോക ഈശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം നിർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ആർക്കാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, സർവലോകത്തിന്റെ ഈശ്വരനാണ് ഞാൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആർക്കാണോ അവർക്ക് എന്ത് സാധിക്കും? വ്യാമോഹം മാറി പാപമുക്തനാകാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവർക്കാണ് ആകാനായിട്ട് സാധിക്കുന്നത്. 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർ സാമാന്യരല്ല. ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ സമുത്കൃഷ്ടരാണ് അവർ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുക. ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവര് സാധാരണക്കാരല്ല. കാരണം അത് നേടാൻ ശ്രമിക്കാത്തവരെക്കാളും എന്താണ് ഉത്കൃഷ്ടരായിട്ടുള്ളവരാണ് ആര്? അതിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന വ്യക്തികള്. ബുദ്ധിർ ജ്ഞാനാമ സമ്മോഹ ക്ഷമാ സത്യം ദമാശമഃ സുഖദുഃഖം ഭവോ ഭാവോ ഭയം ചാഭായമേവ ച അഹിംസ സമദാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാനാം മത്ത ഏവ പൃഥക്തിദഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ജീവാത്മാക്കളിൽ കാണുന്ന ഈ ഗുണങ്ങള് ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി, ഇതൊക്കെ ജീവാത്മാക്കളുടെ പല ഗുണങ്ങളാണ്. ഇതെല്ലാം സൃഷ്ടിച്ചത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിച്ചതെന്ന് ഭഗവാൻ പറയുന്നു. പരമപുരുഷന്റെ ഭക്തിര സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവത് നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിര സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയിൽ എന്തുണ്ടാവും? ഈ ഭഗവാൻ നിശ്ചയിച്ച ഇത്തരത്തിലുള്ള എല്ലാ സദ്ഗുണങ്ങളും ആരിലുണ്ടാവും? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയില് തന്നെത്താനെ വന്നു ചേരുന്നതാണ്. നമ്മൾ ആരും അത് ഉണ്ടാക്കിയെടുക്കുന്നതല്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? നമുക്കത് വന്നു ചേരുന്നതാണ്. മഹർഷയാ സപ്ത പൂർവേ ചത്വാരാ മനവസ്തഥാ മദ്ഭാവാ മനസാ ചാതാ യേഷാം ലോകാ ഇമാം പ്രജാ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ശ്രേഷ്ഠരായിട്ടുള്ള മഹർഷിമാര്, സപ്തർഷികള്, പിന്നെ 4 കുമാരന്മാര്, പിന്നെ അതുപോലെ തന്നെ പൂർവികരായിട്ടുള്ള മനുക്കള്, 14 മനുക്കള്, ഇവരൊക്കെ എന്താണ്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച ഭഗവാന്റെ മാനസപുത്രന്മാരാണെന്ന് പറയുന്നത്. മനുക്കളെല്ലാം എന്നിൽ നിന്ന് ഉത്ഭവിച്ച മാനസപുത്രന്മാരാണ്. അപ്പൊ വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം എന്താണ്? ഇവരുടെ പിന്തുടർച്ചക്കാരാണ് ബാക്കി എല്ലാവരും. അപ്പൊ ഭഗവാൻ ആണ് എല്ലാറ്റിന്റെ ഉറവിടം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആദ്യം
സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അങ്ങനെ ബ്രഹ്മാവിൽ നിന്നാണ് മാനസപുത്രന്മാര് 4 കുമാരന്മാര്. ആരൊക്കെയാണ്? സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാര്, 4 കുമാരന്മാര്. പിന്നെ സപ്തർഷികള് 7 പേര്: കശ്യപ മഹർഷി, അത്രി മഹർഷി, വസിഷ്ഠ മഹർഷി, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, അതുപോലെ തന്നെ ഭരദ്വാജൻ. ഇങ്ങനെ 7 സപ്തർഷികള്, 14 മനുക്കള്. ആരൊക്കെയാണ്? സ്വയംഭുവ മനു, സരോജിഷ മനു, ഉത്തമ മനു, താമസ മനു, രൈവത മനു, ചാക്ഷുഷ മനു, വൈവസ്വത മനു, സാവർണി മനു, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. അങ്ങനെ 14 മനുക്കൾ. അങ്ങനെ 25 പൂർവ്വപിതാക്കൾ, ജീവാത്മാക്കളുടെ പൂർവ്വപിതാക്കളായിട്ടുള്ള 25 പേര്. ആ 25 പേരുടെ പ്രതിപിതാമഹനാണ് ആര്? അപ്പൊ നമ്മൾ പറഞ്ഞപ്പോ നമ്മുടെ പിതാമഹനാണ്, മുത്തച്ഛനാണ് ആര്? ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ അച്ഛനാണ് ആര്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് പ്രപിതാമഹനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ പ്രപിതാമഹൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ബ്രഹ്മാവ് പിതാമഹനായിട്ടാണ് ബ്രഹ്മാവിനെ പറയുന്നത്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തികളും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, യോഗാശക്തിയെ കുറിച്ച് ശരിയായിട്ട് ബോധ്യപ്പെട്ടവർക്ക് എന്ത് സാധിക്കും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനെന്ത് വേണം? ഭഗവാന്റെ യോഗാശക്തിയെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ശരിയായിട്ട് ബോധ്യപ്പെട്ടിട്ട് ഭഗവത് സേവനം ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക്, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ അടുത്തത് ഭഗവാൻ ചതുശ്ലോകം ഉപദേശിക്കുന്നു. 4 ശ്ലോകങ്ങൾ, ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് നമ്മൾ പറയുന്ന 4 ശ്ലോകങ്ങൾ. ഏതൊക്കെയാണ്? 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില് ഭഗവാൻ നാരായണൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നി, ചന്ദ്രൻ, ആകാശം, ഭൂമി, നക്ഷത്രം, സൂര്യൻ, ഇതൊന്നും ഇല്ല. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ആരുടെ ഉൽപ്പത്തി? ശിവന്റെ ഉൽപ്പത്തി എന്ന് നാരായണോപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പൊ മഹാദേവൻ ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് വന്നതെന്ന് നാരായണോപനിഷത്തില് പറയുന്നത്. അപ്പൊ സൃഷ്ടി ആരംഭിക്കുമ്പോ ആരുമില്ല, നാരായണൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷമാണ് എന്ത്? ഓരോരുത്തരും വരുന്നത്. അപ്പൊ ബ്രഹ്മാവോ, ശിവനോ, അഗ്നിയോ, ചന്ദ്രനോ, ആകാശമോ, ഭൂമിയോ, നക്ഷത്രമോ ഒന്നും ഇല്ലെന്ന് പിന്നീടാണ് വരുന്നത്. അപ്പൊ നാരായണോപനിഷത്തിൽ പറയുന്നുണ്ട് ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി എന്ന്. 2ാമത്തെ ശ്ലോകത്തില് 9ാം, അതായത് ചതുശ്ലോകിയില് 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിൽ സമർപ്പിതനായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരില്ല കുടികൊള്ളുന്നത്? ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതനായിരിക്കും. അവര് തമ്മിൽ കാണുമ്പോ എന്താ ചെയ്യുന്നത്? പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം ആനന്ദം അനുഭവിക്കാനായിട്ട്, സംതൃപ്തി അനുഭവിക്കാനും ബോധദീപ്തരാവാനും അവർക്ക് സാധിക്കും. അതായത് ഭക്തന്മാര് തമ്മില് പരസ്പരം കാണുമ്പോൾ ആരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും? ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരും. ആ വിത്ത് പതിവായിട്ട് നനച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് എന്ത് ചെയ്യത്? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അത് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസിലെത്തും. ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് അത് എന്ത് ചെയ്യും? വീണ്ടും അത് പരവ്യോമത്തിലൂടെ വളർന്ന്
പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകം. ആ വൈകുണ്ഠ ലോകങ്ങളിലൂടെ വളർന്നത് എവിടേക്ക് എത്തും? ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും. അവിടെ ഭഗവാന്റെ പാദത്തില് പാദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെ, അത് നമ്മൾ നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാ? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, അതാണ് പിന്നെ ചെയ്യേണ്ടത്. അതിലൂടെ ആ വിത്ത്, അതായത് വെള്ളാണത്, അത് ഒഴിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെത്താൻ അത് മുളച്ച് ഭൗതിക ലോകത്തും കടന്നു. അത് കഴിഞ്ഞ് ബ്രഹ്മജ്യോതിയും കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുണ്ഠ ലോകവും കഴിഞ്ഞു, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തും. അങ്ങനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ആശ്രയിച്ചത് വിശ്രമിക്കുകയും ചെയ്യും. തേഷാം സതത യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ആരാണോ പ്രേമഭക്തിയോടുകൂടി എന്നെ ആരാധിക്കുന്നത് അവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകുമെന്ന് ഭഗവാൻ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം കൃഷ്ണൻ നൽകും. അപ്പൊ ആത്മസാക്ഷാത്കാരത്തില് മാർഗത്തില് മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിൽ തന്നെ ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആത്മീയമായ പുരോഗതിക്ക് ഭഗവാന്റെ സന്നിധി പോകുന്നതിനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. നമ്മളത് അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആര് തന്നെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരും? ഭഗവാൻ തന്നെ അവസരം ഉണ്ടാക്കി തരും. നമ്മൾ എന്തുമാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ മതി? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവര് വിശേഷ അനുകമ്പയോടുകൂടി ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഇവരില് സവിശേഷ അനുകമ്പയോടുകൂടി ഞാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ജ്ഞാനദീപം കൊണ്ട്, അജ്ഞാനത്തിന്റെ ദീപം കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കും. അജ്ഞാനം ഉണ്ടാകുമ്പോൾ അവിടെ എന്താണ്? ഇരുട്ടാണ്. അജ്ഞാനമാകുന്ന ഇരുട്ടിനെ അകറ്റുന്നു. അപ്പൊ അവരിൽ സവിശേഷ അനുകമ്പയോട് കൂടി ഞാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റും. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. സൂര്യ തേജസ്വിയായ അവിടുത്തെ സാന്നിധ്യത്തിൽ അജ്ഞാന അന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്ത ജനങ്ങളോടുള്ള വിശേഷ കാരുണ്യം കാണിക്കുന്നത്. അപ്പൊ ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എങ്ങനെയാ ചെയ്യുന്നത്? ആ സൂര്യ തേജസ്വിയായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യത്തില്, ഭഗവാന്റെ ആ തേജസ് കൊണ്ട് ആ ഭക്തന്റെ ഉള്ളില്, ആ വ്യക്തിയുടെ ഉള്ളിലെ അന്ധകാരം നീക്കി അവിടെ എന്ത് ചെയ്യും? അജ്ഞാനത്തിന്റെ അന്ധകാരം മാറ്റി ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ശുദ്ധ ഭക്തന്മാരോടുള്ള ആ കാരുണ്യം കാണിക്കുന്നത്. ഇനി അർജുനൻ, അത് ഭഗവാൻ ഈ പറഞ്ഞത് അർജുനൻ സ്വീകരിച്ചു. ഇനി അർജുനന്റെ അഭ്യർത്ഥനയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത് ഭഗവാനെ കുറിച്ച്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്താം ഋഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാപ്രവീഷിമേ. അർജുനൻ പറയാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത് അങ്ങ് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും മുന്നി പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ അങ്ങ് സ്വയം അതെന്നോട് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ എങ്ങനെയാണ് പറയുന്നത് അപ്പൊ ഭഗവാനെ കുറിച്ച്? അങ്ങ് പരംബ്രഹ്മം, അങ്ങ് പരമമായ സത്യമാണ്. പരമമായ ധാമം, പരമമായ സ്ഥാനവും അങ്ങാണ്. പവിത്രം, ശുദ്ധമായിട്ടുള്ളതും ഭൗതിക മാലിന്യം ഇല്ലാത്തതും ആരാണ്? അങ്ങ് തന്നെയാണ്. പരമസത്യമാണ് അങ്ങ്. പിന്നെ അങ്ങൊരു വ്യക്തിയാണ്, പരമോന്നതനായ ആസ്വാദകനാണ് അങ്ങ്. പിന്നെ നിത്യനാണ്, അതീന്ദ്രിയമാണ്. അതുപോലെ തന്നെ ആദിദേവനാണ്, ജനനരഹിതനാണ്, സർവോന്നതനാണ്. പിന്നെന്താണ്? എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചതാണ്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ ആചാര്യന്മാരും അംഗീകരിച്ചതാണ്. മാത്രമല്ല അങ്ങ് അതിപ്പോ എന്നോട് വ്യക്തമായിട്ട് സ്വയം പറയുകയും ചെയ്തു. അപ്പൊ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ആർക്കും എന്ത് സാധിക്കില്ല? അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് കഴിയുകയുമില്ല. അപ്പൊ അർജുനന് ഭഗവാൻ പറഞ്ഞത് അതേപടി അർജുനൻ
സ്വീകരിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി, ചെയ്തോളൂ കേട്ടോ. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടതാണ്. ഇതിനെയാണ് പാരമ്പര്യം അഥവാ ഗുരുശിഷ്യ പരമ്പരാ രീതി എന്ന് പറയുന്നത്. ഈ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ ഇവിടെ പറയുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. കാരണം നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അർജുനൻ സ്വീകരിച്ച പോലെ നമുക്കും സ്വീകരിക്കണം. അതിന് നമുക്ക് എന്ത് വേണം? ഒരു പരമ്പര വേണം. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ആ പരമ്പരയിലൂടെയാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവത്ഗീത മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ അത് പറഞ്ഞു കൊടുത്ത ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് എന്ത് കിട്ടണം? അത് മനസ്സിലാക്കണം. അപ്പൊ അല്ലാതെ നമുക്ക് തന്നെത്താനെ നമുക്ക് ഇത് പഠിക്കാൻ സാധിക്കില്ല, ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇനി അർജുനൻ എന്താ പറയുന്നത്? സർവമേധാധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവാൻ വ്യക്തിം വിദുർ ദേവാന ദാനവഃ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങ് പറഞ്ഞത് ഞാൻ അതേപടി സത്യമായിട്ട് മനസ്സിലാക്കാണ് ചെയ്യുന്നത്. ഇവിടെ എക്സാം കഴിയുന്നവര് മാതാജിക്ക് അയച്ചു കൊടുത്തിട്ട് ലീവ് ചെയ്തോളൂ കേട്ടോ. ഭഗവാൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നത് അനുകരണീയമാണ്. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയുടെ കാതൽ എന്തെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അർജുനൻ ചെയ്ത പോലെ അർജുനനെ അനുകരിക്കുകയാണ് വേണ്ടത്. അർജുനനെ അനുകരിക്കാം. അപ്പൊ മാത്രമേ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. സ്വയമേവാത്മനാത്മാനം വേദാത്വം പുരുഷോത്തമ ഭൂതഭാവേന ഭൂതേശ ദേവദേവാ ജഗത്പദേ. ഹേ പുരുഷോത്തമ സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ തിരിച്ച് അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോ അർജുനൻ പറയാൻ ഇവിടെ എന്താണ്? പരമ പുരുഷോത്തമ സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാരുടെ ദേവനുമായിട്ടുള്ള ഭഗവാനെ ജഗദീശ്വര എന്നപ്പോ വിളിക്കുന്നത് അർജുനൻ ഭഗവാനെ. ആ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങയെ കുറിച്ച് അങ്ങയെ അറിയണമെങ്കിൽ എന്ത് വേണം? അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. അങ്ങേക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. വേറെ ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ഭഗവാൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ എന്ത് വേണം? അർജുനനെ പോലെ അല്ലെങ്കിൽ അർജുനന്റെ പിൻഗാമികളെ പോലെ ഭക്തിത സേവനം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ നിരീശ്വരവാദികൾക്കോ ആസുര സ്വഭാവികൾക്കോ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. പരമതത്വം 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. അപ്പൊ നമുക്ക് ആ സത്യത്തെ, പരമമായ സത്യത്തെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും, അങ്ങനെ 3 ഭാവങ്ങളില് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമ്മൾ പഠിച്ച കാര്യമാണത് അറിയുന്നത്. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മാവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാനിമാസ്ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഇനി ഭഗവാനോട് അർജുനൻ പറയാണ്, ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞവര് അയച്ചു കൊടുത്തിട്ട് ലീവ് ചെയ്തോളൂ. കഥം വിദ്യാമഹം യോഗീം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. അപ്പോ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കേണ്ടതും അറിയേണ്ടതും എങ്ങനെയാണ്? പിന്നെ ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത്, അതും കൂടി എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. തന്റെ കഴിഞ്ഞ ദിവസം എഴുതിയത് ആർക്കാണ് അയക്കേണ്ടതെന്ന് അറിയില്ല എനിക്ക്. മാതാജി ഇതുവരെ എഴുതിയിട്ടില്ല അപ്പൊ ഇവിടെ എക്സാം? അല്ല, ഞാൻ അപ്പുറം 3-ലല്ലായിരുന്നോ, 3 മണിയുടെയിലായിരുന്നു, അന്ന് എഴുതാൻ കഴിഞ്ഞില്ല.
അപ്പൊ മാതാജി പറഞ്ഞ് രാവിലെ എഴുതിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ എഴുതി ഞാൻ. ഇനി ആർക്കാ അയക്കേണ്ടതെന്ന് എനിക്കറിയില്ല. മാതാജി സത്യ മാതാജിക്കാണ് അയക്കേണ്ടത്. പക്ഷെ ഇപ്പൊ എനിക്ക് നമ്പർ പറഞ്ഞു തരാനുള്ള സമയമില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ട? അഡ്മിൻ മാതാജിക്ക് അയച്ചു കൊടുക്കണം. സന്ധ്യ മാതാജി ഉണ്ടല്ലോ, മാതാജി ഒന്ന് നമ്പർ ഇട്ട് കൊടുത്തോളൂ. മാതാജി ഒന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ ഏത് പദ്ധതി സ്വീകരിക്കണമെന്നാണ്. അപ്പൊ തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്നുള്ളത് ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. അപ്പൊ ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് എന്താണ്? സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ഭാവം അറിയാനായിട്ട് എന്ത് പദ്ധതി സ്വീകരിക്കണം എന്നാണ് അറിയേണ്ടത്. അപ്പൊ ഭവ എന്നാൽ ഇവിടെ എന്താണ് അർത്ഥാക്കുന്നത്? ഭൗതികമായ വിഷയങ്ങള്. ഭൗതികവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവനെ ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണനെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെ എന്നറിയാനായിട്ട് ഏകാഗ്ര മനസ്സോടുകൂടി ശ്രമിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് ഭവ എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായ വിഷയങ്ങള്. അപ്പൊ ഭൗതികവാദികൾക്ക് ഭഗവാനെ ആധ്യാത്മിക ഭാവന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവരെന്ത് വേണം? ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ അവർ ഏകാഗ്രമായ മനസ്സോടുകൂടി അവർ ശ്രമിച്ചാൽ മാത്രമേ അവർക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഭൗതികവാദികൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അർജുനൻ ഇവിടെ എന്താണ് പറയുന്നത്? വിസ്തരേണാത്മനോ യോഗം വിഭൂതി ച ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണോത്തോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാവുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലോ. അർജുനൻ പറയാണ്, അങ്ങയെ കുറിച്ച് കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. അപ്പൊ കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാവുന്ന അമൃതത്തെ ആസ്വദിക്കാനാണ് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങയുടെ വിഭൂതികളെ കുറിച്ചും യൗകിക പ്രഭാവത്തെ കുറിച്ചും വിശദമാക്കി തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആഗ്രഹം പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനെ കുറിച്ചുള്ള വിവരം എന്തും അമൃത് പോലെയാണ് പറയുന്നത്. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃതാസ്വാദനം. ആധുനിക കഥകൾക്കോ നോവലുകൾക്കോ ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായിട്ടുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള വിവരങ്ങളുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ആധുനിക കഥകൾ ഇതൊക്കെ പറയുന്ന വിഷയങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭൗതികമായിട്ടുള്ള കഥാശ്രവണം നമുക്ക് എന്തുണ്ടാക്കും? മടുപ്പുളവാക്കും കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അതിൽ മടുപ്പ് വരുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നമുക്ക് അതിനോട് ആഗ്രഹം വരികയും ചെയ്യാണ് ചെയ്യുന്നത്. അടുത്തത് ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ പറയാണ് അർജുനനോട്, ശരി അർജുന, നിനക്ക് ഞാൻ എന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരാം. പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും എന്തുണ്ടാവില്ല? ഒരവസാനം ഉണ്ടാകില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പ്രാധാന്യത എന്ന പദം പ്രശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിവരിക്കുന്നുള്ളൂ. ഇതിനെല്ലാം അതെല്ലാം ഗ്രഹിക്കാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന് പറയാം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമാണ് ഇവിടെ ഭഗവാൻ വിസ്തരിക്കുന്നത്. അപ്പൊ ഇവിടെ അമരകോശത്തില് ഐശ്വര്യം എന്നും എന്തിനർത്ഥമുണ്ട്? വിഭൂതിക്ക് അർത്ഥമുണ്ട്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വിസ്തരണങ്ങളാണ് ഭഗവാൻ വിവരിക്കുന്നത്. അവയെല്ലാം ഗ്രഹിക്കാനായിട്ട് സാധ്യമല്ല എന്നിവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. എത്ര മണിവരെ ക്ലാസ് എടുക്കാൻ പറ്റും നമുക്കിന്ന്? 7:30 വരെ പറ്റുമോ? 7:15 വരെ പറ്റുമോ? ഈ അധ്യായം എടുക്കാൻ പറ്റുമോ മുഴുവനും? അതോ നിർത്തണോ പകുതി വെച്ച്? ഹരേ കൃഷ്ണ. പ്രഭു മാതാജി, ദിലീപ് പ്രഭു, പിന്നാര മാതാജി ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇവിടെ ആരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ അടുത്താണോ?
നിങ്ങളോടല്ല 7:15 വരെ എടുക്കാമല്ലോ. 7:15 വരെ എടുക്കല്ലേ? ആ. ഓക്കെ. ഹരേ കൃഷ്ണ. അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. അപ്പോ പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാറ്റിന്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഗുഡാകേശൻ എന്ന് വെച്ചാല് നിദ്ര എന്നതിനെ നിദ്ര അല്ലെങ്കിൽ തമസിനെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാ രൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകിയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കാനായിട്ട് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ ഗുഡാകേശൻ എന്ന് പറഞ്ഞു. ഗുഡാകേശൻ എന്ന് വെച്ചാൽ നിദ്ര അല്ലെങ്കിൽ തമസിനെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. അപ്പൊ അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് എന്തുണ്ടാവില്ല? ഭഗവാന്റെ ഈ അവതാരങ്ങളെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് വിവരിച്ചു കൊടുക്കാനായിട്ട് സമ്മതിക്കുകയാണ്. ഇവിടെ തുടങ്ങണം എന്താ പറയുന്നത്? ആദിത്യാനമഹം വിഷ്ണുർ ജ്യോതിഷ്ഠാം രവിരാംശുമാൻ മരീചിർ മരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ ആരാണ്? വിഷ്ണുവാണ്. ജ്യോതിസുകളിൽ ഞാൻ ദീപ്തിമത്തായ സൂര്യനാണ്. മരുത്തുക്കളിൽ ഞാൻ മരീചിയാണ്. നക്ഷത്രങ്ങളിൽ ഞാൻ ചന്ദ്രനാണെന്ന് ഭഗവാൻ പറയുന്നു. വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനച്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പൊ വേദങ്ങളിൽ ഞാൻ സാമവേദമാണ്, ദേവന്മാരിൽ ഞാൻ ഇന്ദ്രനാണ്, ഇന്ദ്രിയങ്ങളിൽ ഞാൻ മനസ്സാണ്, ജീവഗണങ്ങളിൽ ഞാൻ ആരാണ്? ജീവചൈതന്യം അവബോധമാണെന്ന് ഭഗവാൻ പറയുന്നു. രുദ്രാണാം ശങ്കരച്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകച്ചാസ്മി മേരു ശിഖിരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ഞാൻ ശിവനാണ്, യക്ഷരാക്ഷസരിൽ ഞാൻ കുബേരനാണ്, വസുക്കളിൽ ഞാൻ അഗ്നിയും പർവ്വതങ്ങളിൽ ഞാൻ മേരുപർവ്വതവുമാണ്. അപ്പൊ രുദ്രന്മാരില് ഭഗവാൻ മഹാദേവനെ പ്രതിനിധീകരിക്കുന്നു. യക്ഷരാക്ഷസരിലെ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളില് അഷ്ടവസുക്കളിലെ അഗ്നി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പർവ്വതങ്ങളിൽ ഞാൻ ആരാണ്? മേരു പർവ്വതമാണെന്ന് ഭഗവാൻ പറയുന്നു. പുരോധസാംച മുഖ്യാമ്മ വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധ സരസാമസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ ഞാൻ ബൃഹസ്പതി, സേനാധിപന്മാരിൽ ഞാൻ കാർത്തികേയൻ, മഹാദേവന്റെ പാർവതിദേവിയുടെ മകനായിട്ടുള്ള കാർത്തികേയൻ സ്കന്ദനാണ് ഞാൻ. ജലാശയങ്ങളിൽ ഞാൻ ആരാണ്? സമുദ്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ മഹർഷികളിലെ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിലെ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നെന്ന് ഭഗവാൻ പറയുന്നു. ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. ആ ജപയജ്ഞത്തിലാകട്ടെ ഹിംസയുടെ പ്രശ്നമില്ല. ഏറ്റവും ലളിതവും പവിത്രവുമായിട്ടുള്ളതാണ് എന്ത്? ഈ ജപയജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്തില്ല? യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പൊ പക്ഷെ മറ്റുള്ള ചില യജ്ഞങ്ങളിൽ എന്താണ്? ചില യജ്ഞങ്ങളില് ജന്തുഹിംസ പതിവുണ്ട്. അപ്പൊ ജപയജ്ഞത്തിലാവട്ടെ ഹിംസ എന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല. ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമാണ് എന്ത്? ജപയജ്ഞം എന്ന് പറയുന്നത്. യജ്ഞങ്ങളില് ഏറ്റവും ലളിതമായിട്ടുള്ളത് ജപയജ്ഞമാണ്. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഹി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ ഞാൻ അശ്വത്ഥമാണ്, ദേവർഷിമാരിൽ ഞാൻ നാരദനാണ്, ഗന്ധർവന്മാരിൽ ഞാൻ ചിത്രരഥനാണ്, യോഗാസിദ്ധി നേടിയവരിൽ ഞാൻ ആരാണ്? കപിലമുനിയാണെന്ന് ഭഗവാൻ പറയുന്നു. ഉച്ചൈ ശ്രവസം
ഉച്ചൈ ശ്രവാസമാശ്വാനാം അശ്വാനാം വിദ്ധി മാമാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ചാനരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈ സ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട പിറന്ന കുതിര, അത് ഞാനാണ്. ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതവും ഞാനാണ്. മനുഷ്യരിൽ ഞാനാണ്, രാജാവാണ് ഞാനെന്ന് പറയുന്നു. ആയുധാനമഹം വജ്രം ധേനൂനാമസ്മി കാമധൂ പ്രജനച്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രം, ആയുധങ്ങളില് വജ്രം, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകി ഞാനാണ്. അപ്പൊ ആയുധങ്ങളിൽ വജ്രം ഞാനാണ്, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിമാരാണ് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അനന്തച്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമാ സംയമതാമഹം. അനേകം ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ ഞാനാണ്, പിതൃക്കളിൽ അര്യമാവ് ഞാനാണ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും ആരെ പ്രതിനിധീകരിക്കുന്നു? എന്നെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഭഗവാൻ പറയുന്നു. പ്രഹ്ലാദച്ചാസ്മി ദൈത്യാനാം കാലം കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്, കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ എന്നെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ദൈത്യന്മാരിൽ ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദൻ ഞാനാണ്. കീഴ്പ്പെടുത്തുന്നതില് കാലം ഞാനാണ്. വന്യമൃഗങ്ങളില് സിംഹം എന്നെ പ്രതിനിധീകരിക്കുന്നു. പക്ഷികളിൽ ഞാൻ ആരാണ്? ഗരുഡനാണെന്ന് ഭഗവാൻ പറയുന്നു. പവനാമസ്മി രാമ ശസ്ത്രാഭൃതാമഹം ജക്ഷാണാമകരച്ചാസ്മി സ്രോതസാമസ്മി ജാനവി. ശുദ്ധീകരിക്കുന്നതിൽ ഞാൻ കാറ്റാണ്, ആയുധധാരികളിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പൊ കാറ്റ് എന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. ആയുധധാരികളിൽ ഞാൻ ആരാണ്? രാമൻ. ആരാണ്? പരശുരാമനെയാണ് ഉദ്ദേശിക്കുന്നത്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഏതാണ്? ഗംഗയാണെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. നിർത്തട്ടെ ഇവിടെ? എടുക്കാൻ പറ്റുമോ? 30. ഹരേ കൃഷ്ണ. ഒരു സംശയം, ശനിയാഴ്ച നമ്മൾ 10ാമത്തെ അധ്യായം തീർന്നിട്ടില്ലായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 32 തൊട്ട് എടുക്കണം അല്ലെ? 35 വരെ നിർത്താം. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാനാം പ്രവാദ ദാമഹം. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യമാണ് ഞാൻ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ആരാണ്? ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അക്ഷരാണാമകരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയാ കാലോ തദാഹം വിശ്ചതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. അപ്പൊ അക്ഷരങ്ങളില് അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, പിന്നെ അനവസാനമായിട്ടുള്ള കാലം, സൃഷ്ടികർത്താക്കളിൽ ഞാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ചാപവിശ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാതൃദീക്ഷമാ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ സർവസംഹാരിയായിട്ടുള്ള മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ ആരാണ്? ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. ബൃഹത് സാമാ തഥാ സാംന
ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസ്സാമും ഛന്ദസ്സങ്ങളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ സാമവേദ സൂക്തങ്ങളിൽ ഞാൻ ആരാണ്? ബൃഹസ്സാമാണ്. അതുപോലെ തന്നെ ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളില് മാർഗശീർഷ മാസം, ഋതുക്കളില് ഞാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? വസന്തത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഞാനെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശില പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് की जय. नित्याय गौर